ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഈസി കോമേഴ്സ് കോൺസെപ്റ്റ്സ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് അറിയാം, നമ്മൾ തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തു. പക്ഷേ ഈ വൺ വേർഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഏതാ കറക്റ്റ് എന്നുള്ളത് ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഭയങ്കര ഹെൽപ്പായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ +2 ബിസിനസ് സ്റ്റഡീസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, അതും ചുമ്മാ പറയല്ല, ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ചാപ്റ്റർ 1 ആയിട്ടുള്ള ചാപ്റ്റർ 1 ആയിട്ടുള്ള നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന പാഠഭാഗത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള വിവിധ തരത്തിലുള്ള പല ഭാഗങ്ങളിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കുക. ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവും. ഡയറക്റ്റ് ആയിട്ടായിരിക്കില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ള ഒരു രീതിക്കാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നല്ല രീതിയിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചെടുത്ത കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ഉത്തരം നോക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ നോക്കുക, എന്നിട്ട് ഉത്തരത്തിലേക്ക് വരിക. റെഡി അല്ലേ? അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇൻ ഓർഡർ ടു ബി സക്സസ്ഫുൾ ആൻ ഓർഗനൈസേഷൻ മസ്റ്റ് ചേഞ്ച് ഇറ്റ്സ് ഗോൾസ് അക്കോർഡിംഗ് ടു ദ നീഡ്സ് ഓഫ് ദ എൻവയോൺമെൻറ്റ്. വിച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെൻറ്റ് ഈസ് ഹൈലൈറ്റഡ് ഇൻ ദ ഇൻവെസ്റ്റ്മെൻറ്റ്. സോ അതായത് ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യനിൽ ഏത് ക്യാരക്ടറിസ്റ്റിക് ആണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അതായത് മാനേജ്മെൻറ്റ് ഈസ് ഡൈനാമിക് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്താണ്? മാനേജ്മെൻറ്റ് ഈസ് ഡൈനാമിക്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു അപ്ലിക്കേഷൻ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷിക്കേണ്ടവ. രണ്ടാമത്തെ ഒരു ചോദ്യം നമുക്ക് നോക്കാം. മാനേജ്മെൻറ്റ് കൺസിസ്റ്റ് ഓഫ് ഫങ്ഷൻസ് ലൈക്ക് പ്ലാനിങ്, ഓർഗനൈസിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ് എക്സെട്ര. ദിസ് ക്യാരക്ടറിസ്റ്റിക് ഓഫ് മാനേജ്മെൻറ്റ് ഈസ് കോൾഡ്. എന്താണ്? മാനേജ്മെൻറ്റ് ഈസ് എ പ്രോസസ്. മാനേജ്മെൻറ്റ് ഒരു പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്ലാനിങ്, ഓർഗനൈസിങ്, ഡയറക്റ്റിംഗ്, കൺട്രോളിങ് എന്ന് പറയുന്നത് അത് അവിടെ എന്താണ്? ഒരു പ്രക്രിയയാണല്ലേ നടക്കുന്നത്. അവിടെ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. ഒന്ന് കഴിഞ്ഞ ഉടനെ മറ്റൊന്ന് തുടങ്ങും. പ്ലാനിങ് കഴിഞ്ഞ ഉടനെ ഓർഗനൈസിങ് സ്റ്റാർട്ട് ചെയ്യും, ദെൻ ഡയറക്റ്റിംഗ്, കൺട്രോളിങ്. അപ്പോൾ മാനേജ്മെൻറ്റ് ഈസ് എ പ്രോസസ്സ് എന്നാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഈ ഒരു ഡയഗ്രാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഐഡൻറ്റിഫൈ ദ കോൺസെപ്റ്റ് ഓഫ് മാനേജ്മെൻറ്റ് ഡെപ്പിക്റ്റഡ് ഇൻ ദ ഫോളോയിങ് ഡയഗ്രാം. ഇങ്ങനെ പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ്, കൺട്രോളിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഫ്ലോ ചാർട്ട് നിങ്ങൾ എന്തുമായിട്ടാണ് ബന്ധപ്പെടുത്തുക? ഈ ഒരു കോൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത് മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്. അതായത് മാനേജ്മെൻറ്റ് തുടരെ പോകുന്ന, അതായത് അതൊരു സർക്കുലർ ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതൊരു അവസാനിക്കുന്നില്ല. മാനേജ്മെൻറ്റ് ഒരു നെവർ എൻഡിങ് പ്രോസസ്സാണ്. മാനേജ്മെൻറ്റ് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മാനേജ്മെൻറ്റ് ഷുഡ് ഹാവ് സിസ്റ്റമറ്റൈസ്ഡ് ബോഡി ഓഫ് നോളേജ് ആൻഡ് ഷുഡ് എസ്റ്റാബ്ലിഷ് എ കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ്. ഐഡൻറ്റിഫൈ ദ കോൺസെപ്റ്റ് ഓഫ് മാനേജ്മെൻറ്റ്. അതായത് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അതൊരു സിസ്റ്റമറ്റൈസ്ഡ് ബോഡി ഓഫ് നോളേജ് ആണ്. അവിടെ ഒരു കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ എന്ത് കോൺസെപ്റ്റാണ്? മാനേജ്മെൻറ്റ് ഈസ് എ സയൻസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ അല്ലേ? ആൻഡ് അഞ്ചാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ദ പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെൻറ്റ് ആർ അപ്ലൈഡ് to all types of activities. Which characteristic of management is highlighted by this statement? അതായത് മാനേജ്മെൻറ്റ് കോൺസെപ്റ്റ് നമുക്ക് എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്യാൻ പറ്റും. അതെവിടെയാണ്? മാനേജ്മെൻറ്റ് ഈസ് യൂണിവേഴ്സൽ. അപ്പോൾ നമ്മൾ പഠിച്ച ചോദ്യങ്ങളെ ഈ രീതിയിലായിരിക്കണം നമ്മൾ ഉത്തരത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ദെൻ ഗുഡ് മാനേജേഴ്സ് റിക്വയർ കണ്ടിന്യൂസ് പ്രാക്ടീസ് ആൻഡ് പേഴ്സണൽ സ്കിൽസ്. ഐഡൻറ്റിഫൈ ദ മാനേജ്മെൻറ്റ് കോൺസെപ്റ്റ് റിക്വയർഡ് ഹിയർ. മാനേജ്മെൻറ്റ് ഈസ് എ പ്രൊഫഷൻ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാനേജ്മെൻറ്റ് ഈസ് എ പ്രൊഫഷൻ കോൺസെപ്റ്റാണ് എന്ത് പറയുന്നത്? നല്ല പേഴ്സണൽ സ്കിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ഏഴാമത്തെ ചോദ്യം നോക്കാം. ആമിന ഹു ഈസ് വർക്കിംഗ് ആസ് എ മാനേജിംഗ് ഡയറക്ടർ ഓഫ് എ കമ്പനി കംസ് അണ്ടർ വിച്ച് ഓഫ് ദ മാനേജ്മെൻറ്റ്? നമ്മൾ ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് പഠിച്ചതിൽ ആമിന എന്ന് പറയുന്ന ഈ ഒരു ആള് മാനേജ്മെൻറ്റ് ഡയറക്ടറാണ്. മാനേജിങ് ഡയറക്ടറിൽ വരുന്നതാണ്. അപ്പോൾ അത് ഏത് ലെവലിലായിരിക്കും വരുന്നത്? നമുക്കറിയാം 3 ലെവലുണ്ട്. ആ ലെവലിൽ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിലാണ് ആമിന എന്ന മാനേജിങ് ഡയറക്ടറുടെ സ്ഥാനം വരുന്നത്. നമുക്ക് എട്ടാമത്തെ ചോദ്യം നോക്കാം. ടു മീറ്റ് ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് ദ ഫേം ദ മാനേജ്മെൻറ്റ് ഓഫ് BPL ലിമിറ്റഡ് ഓഫീസസ് ടു എംപ്ലോയ്മെൻറ്റ് ഓഫ് ഫിസിക്കലി ചാലഞ്ച് പേഴ്സൺ. ഐഡൻറ്റിഫൈ ദ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ് ടു ട്രൈയിങ് ടു അച്ചീവ്. അതായത് നമ്മൾ പലതരത്തിലുള്ള ബിസിനസ് ഒബ്ജക്റ്റീവ്സ് പഠിച്ചിട്ടുണ്ട്. അതിൽ സോഷ്യൽ ഒബ്ജക്റ്റീവാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ ഒബ്ജക്റ്റീവ്. ദെൻ
ഇനി ഇതേപോലെ തന്നെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കുക. പലതരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മൊത്തം 30 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ചോദ്യങ്ങൾ ഓരോന്നും കൃത്യമായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക. എല്ലാ കൂട്ടുകാർക്കും ഓൾ ദി വെരി സക്സസ്.